നമസ്കാരം. ജനപ്രിയ സോഷ്യൽ മീഡിയ ആപ്പായ ടിക്ടോക്ക് നേരത്തെ ഇന്ത്യ നിരോധിച്ചതാണ്. ഇന്ത്യക്ക് പിന്നാലെ അമേരിക്കയും ടിക്ടോക്കിനെ നിരോധിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ ടിക്ടോക്കിന് അമേരിക്കയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഉടമസ്ഥാവകാശം അമേരിക്കൻ കമ്പനിക്ക് കൈമാറണം എന്ന വ്യവസ്ഥയും ട്രംപ് മുന്നോട്ട് വച്ചിരുന്നു. ഈ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇപ്പോൾ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ടിക്ടോക്കിനെ സോഫ്റ്റ്വെയർ ഭീമനായ ഒറാക്കിൾ ഏറ്റെടുക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ടിക്ടോക്ക് വാങ്ങാം എന്ന തങ്ങളുടെ വാഗ്ദാനം നിരസിക്കപ്പെട്ടതായി മറ്റൊരു ടെക് ഭീമനായ മൈക്രോസോഫ്റ്റ് അറിയിച്ചതിന് പിന്നാലെയാണ് ഈ വിവരം ഇപ്പോൾ പുറത്തുവന്നത്. ലേലത്തിൽ ഒറാക്കിൾ വിജയിച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ, ന്യൂയോർക്ക് ടൈംസ് തുടങ്ങിയ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഒറാക്കിളിനെ ടിക്ടോക്കിൻ്റെ US ടെക്നോളജി പങ്കാളിയാകാൻ തിരഞ്ഞെടുത്തു എന്നാണ് അറിയുന്നത്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ടിക്ടോക്കിൻ്റെ ചൈനീസ് മാതൃകമ്പനിയായ ബൈറ്റ് ഡാൻസ് ഒറാക്കിളിനെ US പ്രവർത്തനങ്ങളിലെ സാങ്കേതിക പങ്കാളിയാക്കാൻ തിരഞ്ഞെടുക്കുകയും മൈക്രോസോഫ്റ്റിൽ നിന്നുള്ള ഏറ്റെടുക്കൽ ഓഫർ നിരസിക്കുകയും ചെയ്തു എന്നാണ് മൈക്രോസോഫ്റ്റ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം ചർച്ചകളിൽ ഉൾപ്പെട്ട മറ്റുള്ളവരും പറയുന്നത്. ഒറാക്കിളിന് ഇനി വൈറ്റ് ഹൗസിൽ നിന്നും അതോടൊപ്പം US വിദേശ നിക്ഷേപ സമിതിയിൽ നിന്നും ഏറ്റെടുക്കലിനുള്ള അനുമതി ലഭിക്കേണ്ടതുണ്ട്. നേരത്തെ ബൈഡൻസുമായുള്ള അമേരിക്കയിലെ ബിസിനസ് അവസാനിപ്പിക്കുന്നതിന് ഡൊണാൾഡ് ട്രംപ് സമയപരിധി നിശ്ചയിച്ചിരുന്നു. ചൈനീസ് ആപ്പിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ US പ്രവർത്തനങ്ങൾ അമേരിക്കൻ കമ്പനികൾക്ക് വിൽക്കുകയോ ചെയ്യാനായിരുന്നു ട്രംപിൻ്റെ ഉത്തരവ്. ഇതിനു പിന്നാലെ ഓഗസ്റ്റ് മുതൽ തന്നെ ടിക്ടോക്കിൻ്റെ US പ്രവർത്തനങ്ങൾ സ്വന്തമാക്കാൻ മൈക്രോസോഫ്റ്റ് താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ട്വിറ്ററും ഇത്തരത്തിൽ ടിക്ടോക്കിനെ ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നതാണ്. എന്നാൽ ബൈറ്റ് ഡാൻസ് മൈക്രോസോഫ്റ്റിൻ്റെ വാഗ്ദാനം നിരസിച്ചു. ടിക്ടോക്കിൻ്റെ US പ്രവർത്തനങ്ങൾ മൈക്രോസോഫ്റ്റിന് വിൽക്കില്ല എന്ന് ബൈറ്റ് ഡാൻസ് ഞായറാഴ്ച തങ്ങളെ അറിയിച്ചു എന്നാണ് മൈക്രോസോഫ്റ്റ് ഒരു ബ്ലോഗ് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത്. അതേസമയം ടിക്ടോക്കിൻ്റെ ബിസിനസ്സിൽ ഒറാക്കിൾ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് കമ്പനികൾ തമ്മിലുള്ള ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇത് സംബന്ധിച്ച് പ്രതികരിക്കാൻ ടിക്ടോക്ക് ഇതുവരെ തയ്യാറായിട്ടില്ല. ടിക്ടോക്ക് ഒറാക്കിളിനെ ഒരു സാങ്കേതിക പങ്കാളിയായിട്ടാണ് തിരഞ്ഞെടുത്തത്. ഇത് അർത്ഥമാക്കുന്നത് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ്റെ ഭൂരിഭാഗം ഉടമസ്ഥാവകാശവും ഒറാക്കിൾ ഏറ്റെടുക്കുമെന്നാണെന്ന് ചർച്ചകളിൽ ഉൾപ്പെട്ട ആളുകൾ പറയുന്നു. ഓഗസ്റ്റ് ആദ്യവാരമാണ്. സെപ്റ്റംബർ 20 പർച്ചേസ് എഗ്രിമെൻറ്റിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ടിക്ടോക്കിൻ്റെ US പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ഇപ്പോൾ US സർക്കാരിൻ്റെ നീക്കം ചോദ്യം ചെയ്തുകൊണ്ട് ടിക്ടോക്ക് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ട്രംപിൻ്റെ ഉത്തരവ് ഇൻ്റർനാഷണൽ എമർജൻസി എക്കണോമിക് പവേഴ്സ് ആക്ടിൻ്റെ ദുരുപയോഗമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും ടിക്ടോക്കിനെ വിൽക്കാൻ അനുവദിക്കുന്ന അമേരിക്കൻ നയത്തിൽ മാറ്റമില്ല എന്ന് തന്നെയാണ് പ്രസിഡന്റ് ട്രംപ് അറിയിച്ചത്. ഇപ്പോൾ ഒറാക്കിൾ ഏറ്റെടുക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് ടിക്ടോക്കിന് അമേരിക്കയിലേക്കുള്ള തിരിച്ചുവരവ് ഇനി എളുപ്പമാകും എന്നാണ് കണക്കുകൂട്ടൽ. വെബ് ഡെസ്ക് തത്വമേയി.